മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം, ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് വറുതിയുടെ കാലം. ജൂൺ 9 അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചത്. ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ജൂൺ 9 അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചത്. ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം. 52 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന നിരോധന കാലയളവ് മത്സ്യത്തൊഴിലാളികൾക്ക് വറുതിയുടെ കാലമാണ്. കലിതുള്ളുന്ന കാലവർഷം, പ്രക്ഷുബ്ധമായ കടൽ, കൊച്ചി കപ്പൽ ദുരന്തം മൂലമുള്ള ആശങ്ക തുടങ്ങിയ പ്രതികൂല അവസ്ഥയ്ക്കിടെ കടലിൽ പോകുന്നതിന് വിലക്കും വന്നതോടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ നിത്യജീവിതത്തെ തന്നെ സാരമായി ബാധിച്ചു. വെട്ടന്യൂസ്, തിരൂർ.